Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭക്തിരസം സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പുഷ്പ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം മാതാജി. ഞാൻ ക്ലാസ് കേൾക്കാം. കേട്ടോളൂ. നല്ലതാ മാതാജി. കേട്ടിരുന്നോളൂ കേട്ടാ. മാതാജി എനിക്ക് നല്ല വിൽ പവർ കിട്ടി. ഹരേ കൃഷ്ണ. അതാണ് അത് നമ്മൾ ഇന്നലെ പറഞ്ഞു ഞങ്ങള്. അല്ലാതെ ഭഗവാൻ അങ്ങനെ തരട്ടെ. പ്രഭുജി നമസ്കാരം. നമസ്കാരം. ഞങ്ങള് പറഞ്ഞു ക്ലാസ്സിന്റെ ഒരു ഗുണം മാതാജിക്ക് എന്തായാലും ഉണ്ടാവും നമ്മൾ പറഞ്ഞു. അതെനക്ക് കിട്ടി, ഗുണം കിട്ടി മാതാജി. ഞാൻ നല്ല സ്ട്രോങ് ആയി. ഞാൻ ജപിക്കുന്നുണ്ട്, ജപമൊന്നും മുടക്കിയില്ല. ഇന്നു മുതലാണ് തുടങ്ങിയത് ജപം. അതില് നല്ല മുക്തി ഉണ്ട് എനിക്ക് മനസ്സിലായി. ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നു എല്ലാം. എന്റെ ഭർത്താവിന്റെ ജീവനും സുബ്രഹ്മണ്യ സ്വാമിന്റെ മുമ്പ് നിന്നാണ് പോയത്. അവിടെ അവർ ആ ക്ഷേത്രത്തില് വഴിപാട് റെസീറ്റാക്കലും പിന്നെ പൂജന്റെ സമയത്ത് ഭഗവാന് മണി അടിച്ചിട്ട് കൊടുക്കലുമാണ് പണി. ആ മണി അടിക്കുന്നവരാണ് എന്റെ ഭർത്താവിന് ഇതായത്. അതുകൊണ്ട് എനിക്ക് എത്രയോ സമാധാനമായി. ഭഗവാന്റെ സന്നിധി തന്നെ ജീവൻ പോയ പുറത്തുനിന്നാണ്. പക്ഷേല് ഈ ഓർമ്മക്കേട് പോലെ വന്നത് ഈ ഭഗവാൻ ഈ മണി അടിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് എന്റെ ഭർത്താവിന് നല്ലൊരു പുണ്യം കിട്ടി. അതെനിക്ക് വളരെ വളരെ സമാധാനമുണ്ട്. എനിക്കും നല്ല സമാധാന ശക്തിയുണ്ട്. ശരി മാതാജി, ക്ലാസ് എടുത്തോ. പ്രണാമം മാതാജി. ഞാൻ ക്ലാസ് കേട്ടോണ്ടിരിക്കാം. ക്ലാസ്സിന്റെ ഒരു ഗുണം നമുക്ക് മനസ്സിലാവണല്ലോ. നമുക്ക് അതിന് ശക്തി മനസ്സിലായി. എനിക്ക് നല്ലോണം മനസ്സിലായി. എന്റെ വീട്ടുകാർക്കും മനസ്സിലായി. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല. മുമ്പൊന്നും വേഗം തളർന്നു പോകുന്ന ഇതില്ലേനു. ഇപ്പൊ എനിക്ക് നല്ല ശക്തി കിട്ടി. പ്രണാമം മാതാജി. മാതാജി ക്ലാസ് തുടങ്ങിയപ്പോ ഞാൻ കേൾക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നു. ജപിക്കുന്നുണ്ട്. ജപം ഞാൻ ഇന്ന് തുടങ്ങി. ക്ലാസ്സിൽ കയറി നന്നായി മാതാജി. അല്ല നന്നായി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 17ാമത്തെ അധ്യായം നമ്മള് ഹരേ കൃഷ്ണ. 17ാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു അല്ലെ. 17ാമത്തെ അധ്യായത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ചായിരുന്നു നമ്മൾ ആ അധ്യായത്തിൽ പറഞ്ഞത്. അത് മനസ്സിലായിട്ടുള്ളതാണല്ലോ. അത് വായിക്കുമ്പോ തന്നെ അറിയുന്ന കാര്യങ്ങളാണല്ലോ അല്ലെ. 18ാമത്തെ അധ്യായത്തില് ഇനി അതിനെ കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് സ്വഭാവത്തെ കുറിച്ച് പറയണം. ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമിയുടെ സ്വഭാവം, ഇതാണ് 18ാമത്തെ അധ്യായത്തില് പറയുന്നത്. കുറെ പോയിന്റ്സുകളാണ് ഇവിടെ പറയുന്നത് അല്ലെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം. അധ്യായം 18. ഹർഷോന്മത്തമായ പ്രേമിയുടെ സ്വഭാവം. അടുത്തതായി കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷ ഗുണങ്ങളാണ് രൂപഗോസ്വാമി പറയുന്നത്. ഒരു ലെവലിലേക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ രൂപഗോസ്വാമി വിവരിച്ചു തരുന്നത്.
ഹരേ കൃഷ്ണ. നമുക്ക് വായിക്കാം. വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. വായിക്കട്ടെ. അടുത്തതായി കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ രൂപഗോസ്വാമി വിവരിക്കുന്നു. 1. തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. 2. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിരപരിശ്രമിയും ആയിരിക്കും. 3. ഭൗതികാകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. 4. താൻ നൽകുന്ന സേവനത്തിന് ഭൗതികാദരം പോലും ആഗ്രഹിക്കുകയില്ല. 5. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പോൾ എന്താ പറഞ്ഞത്? ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞത് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാനായിട്ട്, മുഴുവൻ സമയവും ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാനായിട്ട് ഉത്സാഹിക്കുന്നവനായിരിക്കും. ഒരിക്കലും അലസനായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ദിവസം മുഴുവനും ഒരു വ്യതിചലനം കൂടാതെ സേവനം ചെയ്യാനായിട്ട് ആയിരിക്കും ആർക്കിഷ്ടം? ഈ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നത്. പിന്നെ എപ്പോഴും അടക്കമുള്ളവനായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്ഥിര പരിശ്രമിയായിരിക്കും. പിന്നെന്താണ്? അനാസക്തനായിരിക്കും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് അനാസക്തനായിരിക്കും. ഭൗതികമായിട്ടുള്ള ആദരം, താൻ ചെയ്യുന്ന സേവനത്തിന് എന്ത് പ്രതീക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള ആദരങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുന്ന ഉറച്ചൊരു വിശ്വാസം, ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. 6. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. 7. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തത്പരൻ. 8. ഭഗവാന്റെ സർവാതിശയിയായ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിൽ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ, വിശ്വാസത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ എപ്പോഴും ഉത്സുകനായിരിക്കും. ഭഗവാന്റെ നാമം ഉരുവിടുന്നതിൽ താല്പര്യമുണ്ടായിരിക്കും. ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനായിട്ട് ഉത്സുകനായിരിക്കും. ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് ഉത്സുകനായിരിക്കും. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതില് സന്തുഷ്ടി കണ്ടെത്തുന്നവനാണ്. മഥുര, വൃന്ദാവനം, ദ്വാരക പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവനാണ്, സന്തുഷ്ടി നേടുന്നവനാണ്. അങ്ങനെ 9 പോയിന്റ്സ് ആണ് രൂപഗോസ്വാമി വിവരിക്കുന്നത്. ഇനി സമയത്തിന്റെ ഉപയോഗം. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണ ചിന്തയായിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റു സേവനങ്ങളിലോ ഏർപ്പെടുവിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. ഇവിടെ എന്താ പറഞ്ഞത്? ഇത്തരത്തില് കൃഷ്ണോന്മുഖമായിട്ട് ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തി വാക്കുകള് ഭഗവാന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് ഉപയോഗിക്കും. എപ്പോഴും കൃഷ്ണന്റെ ചിന്തയിലായിരിക്കും. ഭഗവാനെ സ്മരിക്കാനും ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടാനായിട്ടായിരിക്കും ശരീരത്തെ ഉപയോഗിക്കുന്നത്. ചിലപ്പോ എന്താണ്, ഹർഷോന്മത്ത പ്രേമം കൊണ്ട് കണ്ണീര് വരാം. അങ്ങനെ ജീവിതം മുഴുവനും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു സമയം പോലും, ഒരു നിമിഷം പോലും പാഴാക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. സ്ഥിരോത്സാഹം. അടുത്തത് വായിച്ചു. ഞാൻ വായിക്കാം. സ്ഥിരോത്സാഹം. അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിയും എന്ന് പറയുന്നത്. അടക്കവും സ്ഥിരോത്സാഹവും ഉള്ളയാളിന് ഏറ്റവും നല്ല ഉദാഹരണം പരീക്ഷത്തിൽ കാണാം. ഭാഗവതം 1:19-15 തന്റെ മരണസമയത്ത് ചുറ്റിലും ഉണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു: മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതയായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാനത് കാര്യമാക്കുന്നില്ല. എൻ്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. ഹരേ കൃഷ്ണ മാതാജി.
കൃഷ്ണ. അപ്പൊ അസ്വസ്ഥതയ്ക്ക് വേണ്ട കാരണമുള്ളപ്പോ പോലും നമുക്ക് അസ്വസ്ഥത ഉണ്ടാകാനായിട്ട് പല കാരണങ്ങൾ ഉണ്ടാവും. എന്നിട്ട് പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയുന്നത്. അടക്കവും സ്ഥിരോത്സാഹവും ഉള്ള ആളിന് ഏറ്റവും നല്ല ഉദാഹരണം ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ്. മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരോട് പറഞ്ഞു, ബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായിട്ട് കണക്കാക്കണം. മാത്രമല്ല ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഈ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതിയായി തീരട്ടെ. അപ്പൊ അറിയാം മരണം സംഭവിക്കുകയാണെന്നില്ല. അപ്പൊ എന്നിട്ടും അദ്ദേഹം എന്താണ്? ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിച്ച് ഗംഗാതീരത്ത് വന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായിട്ടുള്ള ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് എനിക്ക് സംഗതിയാകട്ടെ. അപ്പോ അസ്വസ്ഥത അത്രയും ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, മുന്നിൽ മനസ്സിലാകാണ് 7 ദിവസം കഴിഞ്ഞാൽ മരണാണെന്ന്. എന്നിട്ടും ഒരു അസ്വസ്ഥത പോലും ഇല്ലാതെ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഭാഗവതം ശ്രവിച്ചത് ആ 7 ദിവസം കൊണ്ട്. അതിനാണ് അദ്ദേഹം സമയം കണ്ടെത്തുന്നത്. ഒരു സെക്കൻഡ് പോലും വെള്ളവും ഇല്ല ഭക്ഷണവും ഇല്ല ഒന്നും ചെയ്യാതെ ഭാഗവത ശ്രവണത്തിനാണ് അദ്ദേഹം ഏർപ്പെട്ടത്. അതിന് നമുക്കൊരു ഉദാഹരണം ശരിക്കും നമുക്ക് ആരെ പറയാം? പരീക്ഷിത് മഹാരാജാവിനെ പറയാം. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം ആ അടക്കത്തിന് ഉദാഹരണമാണ്. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണിത്. അപ്പോ അത്രയും ആ മഹാരാജാവിന്റെ ആ പെരുമാറ്റം എന്ന് പറയുന്നത് അന്ത്യനിമിഷത്തില് പ്രകടമാകുന്ന ആ ക്ഷമാശീലം, പിന്നെ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, അതൊക്കെ ഉദാഹരണം നമുക്ക് പറയാം, അടക്കത്തിന് ഉദാഹരണമാണെന്ന് പറയാം. ആ കൃഷ്ണോന്മുഖമായിട്ടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്, ഈ സവിശേഷ ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ മനുഷ്യനിൽ കൃഷ്ണോന്മുഖമായി അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാ വിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. ഭരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ലൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു: ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവയോടെല്ലാമുള്ള ആസക്തി ഉപേക്ഷിച്ച് അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ. ഹരേ കൃഷ്ണ മാതാജി. എന്താ പറഞ്ഞ, ഇന്ദ്രിയങ്ങൾ എപ്പോഴും അനാസക്തി നടത്തുന്ന അനാസക്തി, ആസക്തി ഇല്ലാത്തൊരവസ്ഥ, അനാസക്തി ഉണ്ടാവുക. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയമായ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുക. അപ്പൊ അനാസക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തിൽ നിന്നുള്ള മോചനാണ്? ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ നിന്നുള്ള മോചനം. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അനാസക്തി എന്ന് പറയുമ്പോ കൃഷ്ണപ്രേമം വളരുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തുണ്ടാകുന്നുണ്ട്? കൃഷ്ണോന്മുഖമായിട്ടുള്ള അതീന്ദ്രിയ പ്രേമം വളരുമ്പോ നമുക്ക് ആ സുഖങ്ങളിലുള്ള ആസക്തി ഇല്ലാതാകും. നമുക്ക് അവിടെ അതിനാണ് നമ്മൾ അനാസക്തി എന്ന് പറയുന്നത്. ഭാരത മഹാരാജാവിന്റെ സ്വഭാവമായിട്ട് ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ലൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഭാഗവതത്തിൽ പറയുന്നത്, ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകർഷനായപ്പോ ചെറുപ്പത്തില് തന്നെ എന്തുപേക്ഷിച്ചു? ഭരത മഹാരാജാവ് എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അസൂയപ്പെടാവുന്ന രീതിയിലുള്ള ഗുണങ്ങൾ കൊണ്ട് രാജ്യം ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു. ആ ചക്രവർത്തി കുടുംബം, സന്താനം, സുഹൃത്ത്, രാജ്യം ഇതെല്ലാം ഉപേക്ഷിച്ചു. അതിനോടുള്ള ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ, അസ്പൃശ്യമായിട്ടുള്ള ഒരു വിസർജ്യത്തെ ഉപേക്ഷിക്കുന്നത് പോലെ എല്ലാതും ഉപേക്ഷിച്ചത് ചക്രവർത്തിയാണ്. ആരാണ്? ഭരത മഹാരാജാവ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അനാസക്തി എന്നാൽ സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്ന് കൃത്രിമമായി ഒഴിഞ്ഞു മാറാൻ എന്നല്ല അർത്ഥമാക്കുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇത്തരം പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഭൗതിക സുഖഭോഗങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതെ നിൽക്കാൻ കഴിയുന്നവനെയാണ് അനാസക്തൻ എന്ന് പറയുന്നത്.
തുടക്കത്തിൽ ഒരു പ്രാരംഭ ഭക്തൻ എല്ലാത്തരം വിലോഭനീയ ആകർഷണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കണം. എന്നാൽ എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം ഇതാണ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അനാസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അർത്ഥാക്കുന്നത്? സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്ന് കൃത്രിമമായിട്ട് ഒഴിഞ്ഞു മാറലല്ല അർത്ഥാക്കുന്നത്. പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും അതിൽ ആകർഷിക്കപ്പെടാതെ നിൽക്കുന്നവനെയാണ് അനാസക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കലല്ല, നമ്മൾ അതിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നില്ല? അതിനോട് ആകർഷണം തോന്നില്ല. ആ പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിലും നമുക്ക് അതിനോട് ആകർഷണം തോന്നാതെ നിൽക്കാൻ കഴിയുന്ന ഒരു ആണെന്ത്? അനാസക്തി എന്ന് പറയുന്നത്. അങ്ങനെ കഴിയുന്നവനെ നമുക്ക് എന്ത് പറയാം? അനാസക്തൻ എന്ന് പറയാം. തുടക്കത്തിൽ ഒരു പ്രാരംഭകൻ എല്ലാത്തരം വിലോഭനീയ ആകർഷണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കണം. എന്നാൽ എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം അതാണ്. അപ്പൊ ഇത്തരത്തിൽ പ്രലോഭനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോഴും നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് അവിടെ വശീകരിച്ചപ്പെട്ടു പോകുന്നില്ല. അതാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ നില എന്ന് പറയുന്നതും അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം എന്ന് പറയുന്നതും അതാണ്. ഹരേ കൃഷ്ണ. അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവഗുണങ്ങളുമുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. ചക്രവർത്തിയായിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗ്രഹങ്ങളിൽ നിന്നും ഭിക്ഷ യാചിച്ചിരുന്നു എന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നു. ഹരേ മാതാജി. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. അതായത് ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളും ഉള്ള ഒരു ഭക്തൻ ആ ഒരു സ്ഥിതിയിലെത്തുമ്പോ ആ വ്യക്തിയെ നമ്മൾ എന്ന് പറയും? അഹങ്കരിക്കാതിരിക്കുമ്പോ നിരഹങ്കാരി എന്ന് പറയും. ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവിന്റെ കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ര പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നെന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിച്ചിരുന്നു. അപ്പോ അദ്ദേഹം ഇവിടെ ആരാണ്? ചക്രവർത്തിയായിരുന്ന ഭരത മഹാരാജാവ് ഇതൊക്കെ ഉപേക്ഷിച്ച് ആരായിട്ട് മാറിന? സന്യാസി ജീവിതം തെരഞ്ഞെടുത്തതിന് ശേഷം രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും അവരുടെയൊക്കെ ഗൃഹങ്ങളിൽ ചെന്നിട്ട് പോലും എന്തുണ്ടായിരുന്നു? ഭിക്ഷ യാചിച്ചിരുന്നെന്ന് പത്മപുരാണത്തിലും അതായത് ഒരു തരത്തിലും എന്തുണ്ടാവുന്നില്ല? ഒരു അഹങ്കാരം ഉണ്ടാകുന്നില്ല. അഹം എന്നൊരു ഭാവം ആർക്കും ഉണ്ടായിരിക്കില്ല. ഈ അവസ്ഥയിലെത്തിയ ഒരു വ്യക്തിക്ക് ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 200 വർഷം മുമ്പ് കൽക്കത്തയിൽ ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ വസിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണസേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാവണം. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ പറഞ്ഞത് ഇതില് ഒരു ഉദാഹരണം വേറെ പറഞ്ഞത് ഇപ്പൊ ഈ ഒരു കാലത്ത് അടുത്ത കാലത്ത് പറഞ്ഞു 200 വർഷങ്ങൾക്ക് മുമ്പ് കൽക്കട്ടയില് ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി തീർന്നു. വൃന്ദാവനത്തിൽ താമസിച്ചിരുന്നു. അപ്പൊ രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ എല്ലാ വീടുകളും കയറിയിട്ട് ഭിക്ഷ യാചിച്ചു. അപ്പൊ അതിന് അദ്ദേഹം കുറെ അവഹേളനങ്ങൾ ഒക്കെ സഹിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ അത് സ്വാഭാവികമാണ്. ഭഗവാന് വേണ്ടിയിട്ടാണ് ഈ അവഹേളനങ്ങളെല്ലാം സഹിക്കുന്നതെന്നും ഭഗവാന്റെ സേവനത്തിലാണ് അദ്ദേഹം നിരതനായിരിക്കുന്നതെന്നും ചിന്തിച്ചുകൊണ്ട് അത് സ്വീകരിക്കാനായിട്ട് ആര് തയ്യാറാകാണ്? ഇത്തരത്തിലുള്ള കൃഷ്ണഭക്തര് തയ്യാറാകാണ് ചെയ്യുന്നത്. മഹാപ്രതീക്ഷ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പേർ പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത് പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. ഹരേ കൃഷ്ണ.
ഇവിടെ തന്നെ ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിനാണ് എന്ത് പറയണത്, ആശാബന്ധം. നമ്മുടെ മഹാപ്രതീക്ഷയാണ് അത്. കാരണം നമുക്ക് ഭഗവാന്റെ ഒരു ഔദാര്യം നമുക്ക് എന്തായാലും ഉണ്ടാകുന്നുള്ള ഒരു വിശ്വാസം, അതിനാണ് നമ്മൾ ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പേര് പറയുന്നത്, മഹാപ്രതീക്ഷ. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കുമെന്ന നിരന്തര ചിന്തയാണ് എന്ത്, ആശാബന്ധം എന്ന് പറയുന്നത്. അതായത് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങള് ആവുന്നത്ര പരിശ്രമിക്കുന്നത് കൊണ്ട്, അതനുസരിക്കാനായിട്ട് പരിശ്രമിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിപ്പോവാൻ എനിക്ക് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം, ആ ചിന്തയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആശാബന്ധം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതിൻ്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സമുത്കണ്ഠ എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിൽ വിജയം നേടാനായിട്ട് കാണിക്കുന്ന ആ ഔത്സുക്യം, തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാനായിട്ട് നമ്മൾ കൊടുക്കുന്ന വിലയെ ഔത്സുക്യം എന്ന് പറയാം. എല്ലാറ്റിനും അതിൻ്റെതായിട്ടുള്ള മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതതിന്റെ വില കൊടുത്തേ പറ്റൂ. നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. അപ്പൊ ഏറ്റവും വിലപിടിപ്പ് എന്തിനാണ്, കൃഷ്ണാവബോധത്തിന് വിലയ്ക്ക് വാങ്ങാം. അതിനാണ് ഏറ്റവും കൂടുതൽ വില. അപ്പൊ അത് നേടണമെങ്കിൽ എന്ത് വേണം, ഉത്കണ്ഠ വളർത്തണം എന്നുള്ളതാണ് വേദങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. അടുത്തത് തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച ഒരു പ്രസ്താവവും കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ, കൃഷ്ണ വൃഷഭാനുവിന്റെ മകളായ ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്, കൃഷ്ണ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയാണ്, ഭഗവാൻ ഗോവിന്ദ ഋഷഭാനുവിന്റെ മകളായിട്ടുള്ള ആ കൊച്ചു പെണ്ണ്, അതായത് രാധാറാണിയുടെ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്, കൃഷ്ണ കൃഷ്ണ എന്ന നാമം ഉരുവിടാനുള്ള ഒരു അഭിനിവേശം. അതിന് പറയുന്നത് ആരാണ്, രാധാറാണിയെ കുറിച്ചാണ് പറഞ്ഞത്, ഋഷഭാനുവിന്റെ മകള്. അടുത്തത് ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെക്കുറിച്ചും കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും എൻ്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ച് കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള ഒരു അത്യാസക്തി, കാരണം നമുക്ക് ആ ഒരു ലെവലിൽ എത്തുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് എത്രത്തോളം പറഞ്ഞാലും നമുക്ക് മതിയാവാത്ത ഒരു അവസ്ഥ. ചില ഭക്തന്മാർ അങ്ങനെയാണല്ലേ, ഭഗവാനെ കുറിച്ച് എത്രത്തോളം പറയുമ്പോഴും വീണ്ടും ഇങ്ങനെ പറയാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക. കാരണം ഭഗവാനോടുള്ള അവരുടെ ഒരു സ്നേഹം, ആ ഒരു പ്രേമമാണ് അവരത് പ്രകടമാക്കുന്നത്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കും തോറും, കർമ്മങ്ങളെ കുറിച്ച് ചിന്തിക്കും തോറും ഭഗവാൻ എന്താ പറഞ്ഞ ഹൃദയത്തെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഇതിൽ പറയുന്നതാണ്, കൃഷ്ണ കർണാമൃതത്തില് പറയുന്നതാണ് ഭഗവാനോടുള്ള ആ അത്യാസക്തിയെ കുറിച്ച്.
കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കുവാനുള്ള ആകർഷണം. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക സത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. ഹരേ കൃഷ്ണ മാതാജി. രൂപഗോസ്വാമിയുടെ പദ്യാവലിയില് വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? വൃന്ദാവനത്തിലാണ് നന്ദപുത്രൻ താൻ പിതാവും ഇടയന്മാരുമായിട്ട് രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നതും ഭഗവാൻ ശകടാസുരനെ നിഗ്രഹിച്ചതും ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ മാധവ് കെട്ടിയിട്ടതുമെല്ലാം എവിടെയാണ്? വൃന്ദാവനത്തിലാണെന്ന് രൂപഗോസ്വാമിയുടെ പദ്യാവലിയില് വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മഥുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയച്ചങ്ങാതികളും അമ്മയായ യശോദയുമൊത്ത് ശൈശവം കഴിച്ചുകൂട്ടിയത്. കൃഷ്ണന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണഭക്തന്മാരുടെ ഇടയിലുണ്ട്. വൃന്ദാവനത്തിലും മഥുരയിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയാനന്ദം അനുഭൂതമാകാറുമുണ്ട്. സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിലെത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മഥുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയ ചങ്ങാതികളും അമ്മയായ യശോദയുമൊത്ത് ശൈശവം കഴിച്ചുകൂട്ടിയത്. അപ്പൊ ഭഗവാന്റെ ഉത്തമ ഭക്തര് മധുര, വൃന്ദാവനം പോലുള്ള സ്ഥലങ്ങളിൽ താമസിച്ച് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ നടന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. അവിടെയാണ് ഭഗവാന്റെ ശൈശവം കഴിച്ചുകൂട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവനും പ്രദക്ഷിണം ചെയ്യും. ഇതേപോലെ തന്നെ ചെരുപ്പൊന്നും ഇടാതെ എല്ലാവരും എന്ത് ചെയ്യും? ഭഗവാന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം അതിപ്പോഴും നിലവിലുണ്ട്. എത്രയോ ദൂരാണ്, എന്നാലും പക്ഷെ എല്ലാവരും എന്ത് ചെയ്യും? നടന്നു പോകും. രാവിലെയൊക്കെ നമ്മൾ നടക്കാൻ തുടങ്ങി കഴിഞ്ഞാല് ചിലപ്പോ രാവിലെ ഒരു 4 മണിക്കൊക്കെ കുറെ പേരിങ്ങനെ നടക്കും. കാരണം വെച്ചാൽ എന്താ ചെയ്യുന്നത്? എന്താ പറയാ? പ്രദക്ഷിണം വെക്കാന്നല്ലല്ലോ പറയാ, എന്താ പറയാ? ഹരേ കൃഷ്ണ. എന്തിനാ മാതാജി പറയുന്നത്? നടക്കുന്നതിനാണ്. നടക്കുന്നതിന് വേറെന്താ പറയാ? പരിക്രമം ചെയ്യും. അതായത് വൃന്ദാവനം മുഴുവനും പരിക്രമം ചെയ്യുന്നവരുണ്ട്. ഗോവർദ്ധന പർവ്വതം മാത്രം പരിക്രമം ചെയ്യുന്നവരുണ്ട്. വൃന്ദാവനം ഫുള്ള് പരിക്രമം ചെയ്യുക. അതൊക്കെ അത്രയും ആ ഭക്തിയുടെ ലെവലിൽ എത്തുമ്പോൾ ഓരോരുത്തർ ചെയ്യുന്നതാണ്. അതൊക്കെ അത്രയും, അതും ചെരുപ്പൊന്നും ഇടാതെയാണ് ഇങ്ങനെ പരിക്രമം ചെയ്യുന്നത്. എത്രയോ പ്രായമുള്ളവരാണെന്നറിയോ ഭഗവാന്റെ പാദസ്പർശേറ്റ സ്ഥലത്ത് ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും ഉണ്ട്. മഥുരയിലും വൃന്ദാവനത്തിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയ ആനന്ദം അനുഭൂതമാകാറുണ്ട്. സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിൽ എത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. അപ്പൊ വൃന്ദാവനത്തിൽ എത്തുന്നവർക്ക് എല്ലാവർക്കും എന്ത് അനുഭവിക്കാറുണ്ട്? ഭഗവാന്റെ ആ വിയോഗം അനുഭവപ്പെടും എന്നാണ് മനസ്സിലാക്കുന്നത് ഇവിടെ. കൃഷ്ണ ഇത്തരത്തിൽ കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണത്തിനാണ് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ ആത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തവാദികളും രഹസ്യവാദികളും ധാരാളമുണ്ട്. അവരിൽ ചിലപ്പോൾ ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിച്ച് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളാൽ പവിത്രീകൃതമായ പുണ്യഭൂമികൾ സന്ദർശിക്കാറുണ്ട്. പക്ഷെ മോക്ഷത്തെക്കുറിച്ച് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അഭിനിവേശമോ ആസക്തിയോ ആയി കണക്കാക്കാൻ വയ്യ. ഹരേ കൃഷ്ണ. ഇത്തരത്തില് കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണത്തിനാണ് എന്ത് പറയുന്നത്? കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇത്തരത്തിലുള്ള ലീലാവിലാസങ്ങളെ കുറിച്ച് സ്മരിക്കുക, സ്മരിക്കുന്നതിനുള്ള ആകർഷണം, അതിനെയാണ് നമ്മള് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ പ്രകടനത്തിലൂടെ ആത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തികവാദികളും രഹസ്യവാദികളും ധാരാളമുണ്ട്. ഇവരിൽ ചിലപ്പോൾ ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിച്ച് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളാൽ പവിത്രീകൃതമായ പുണ്യഭൂമികൾ സന്ദർശിക്കും. പക്ഷെ മോക്ഷത്തെ കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക്
ആസക്തിയോ അഭിനിവേശമായി കണക്കാക്കാൻ സാധിക്കില്ല. അപ്പൊ ചിലവരെന്ത് ചെയ്യുന്ന പറയുന്നത്, നിർവ്യക്തികവാദികളും രഹസ്യവാദികളും ഒക്കെ ഈ ഭക്തന്മാരുടെ ഈ മനോഭാവത്തെ അനുകരിച്ചുകൊണ്ട് ഈ പറഞ്ഞ പോലെ വൃന്ദാവനം പോലുള്ള സ്ഥലങ്ങൾ, പുണ്യഭൂമികളിൽ സന്ദർശിച്ചു. പക്ഷെ അവരുടെ ചിന്ത എന്ത് മാത്രമാണ്? മോക്ഷത്തെ കുറിച്ച് മാത്രമായിരിക്കും അവരുടെ ചിന്ത. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക അഭിനിവേശമോ ആസക്തിയോ ഒന്നും കണക്കാക്കാനായിട്ട് പറ്റില്ല. ഈ അഷ്ടകാലിക ലീല. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തമാന്യന്മാരുണ്ട്. കാലിക ലീല എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണനും രാധയുമൊത്ത് തങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവർ അനുകരിക്കുന്നു. വ്യക്തികവാദികളും ചിലപ്പോൾ ഇത്തരം സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാത്ത നിർദോഷികളെ ഇതിലൂടെ അവർ പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അനുഭവസമ്പന്നനായ ഭക്തൻ ഇത്തരം ഹാസ്യരൂപണങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ ഈ തെമ്മാടിത്തത്തെ വിലയിരുത്തി കഴിയും. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തന്മാരുണ്ട്. അവരെന്താണ് പറഞ്ഞ അഷ്ടകാലിക ലീല എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് കൃഷ്ണൻ ഒരു കൊച്ചു കുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണന് രാധയുമൊത്ത് ഞങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവർ അനുകരിക്കും. നിർവ്യക്തികവാദികളും ചിലപ്പോൾ ഇത്തരം സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കാറുണ്ട്. അപ്പൊ നിർവ്യക്തികവാദികളും ഇതേപോലെ പറയുന്നവരുണ്ട്. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാത്ത നിർദോഷികളെ ഇതിലൂടെ അവർ പ്രലോഭിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തില് ഈ ഇതിനെ കുറിച്ച് മനസ്സിലാക്കാത്ത, ഭക്തി സേവനത്തിന്റെ ശാസ്ത്രത്തെ കുറിച്ച് അറിയാത്തവരെ ഇവരെന്ത് ചെയ്യും? പ്രലോഭിപ്പിക്കും. എന്നാൽ അനുഭവ സമ്പന്നനായ ഭക്തൻ ഇത്തരം ഹാസ്യരൂപങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ തമ്മാടിത്തത്തെ വിലയിരുത്താൻ കഴിയും. അപ്പൊ പക്ഷെ അനുഭവ സമ്പന്നനായിട്ടുള്ള ഒരു ഭക്തന് ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊക്കെ എന്തല്ല, ഇതൊക്കെ ശുദ്ധ സംബന്ധമാണെന്ന് മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കും? അനുഭവ സമ്പന്നനായിട്ടുള്ള ഒരു ഭക്തന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം ഒന്നും മനസ്സിലാക്കാത്തവർ എന്ത് ചെയ്യും? അതില് ചിലപ്പോ പ്രലോഭിപ്പിക്കപ്പെടാനായിട്ട് സാധ്യത ഉണ്ട്. അത് എന്താണ് പറയുന്നത്? അവര് ഇത്തരത്തിലുള്ള ചിലവര് പറയുന്നത് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാനും രാധാറാണി തങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിച്ചു, അതല്ലെങ്കിൽ അങ്ങനെ പിന്നെ എന്താണ് ലീലകൾ അനുകരിക്കുക, ഇതൊക്കെ നിർവ്യക്തികവാദികളും ചെയ്യാറുണ്ട്, അവരിലും പ്രകടിപ്പിക്കാറുണ്ട്. പിന്നെ ചില ഭക്തമ്യന്മാര് അവരും ചെയ്യാറുണ്ട്. കൃത്രിമമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികൾ അവരും ചെയ്യാറുണ്ടെന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. അനുകരണാത്മക ആസക്തി രണ്ടു തരത്തിലുണ്ട്. ഛായാതലത്തിലുള്ള ആസക്തി, പരാ ആസക്തി അല്ലെങ്കിൽ അതീന്ദ്രിയ. ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് തിരുനാമത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തനുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്നു വരും. ഈശ്വര കാരുണ്യത്താൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേർന്നെന്നും വരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ചാന്ദ്രശീതളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായി കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്നും വരാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ രണ്ടു തരത്തില് അനുകരണാത്മക ആസക്തി രണ്ടു തരത്തിലുണ്ട്. ഒന്ന് ഛായ രൂപത്തിലുള്ളതും, രണ്ട് പരാസക്തി അതീന്ദ്രിയമായിട്ടുള്ളതും. ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തനുമായിട്ട് സമ്പർക്കത്തിൽപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരാം. ഈശ്വര കാരുണ്യത്താൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേർന്നെന്ന് വരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ചാന്ദ്രശ്രീതളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തി കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചു തരും. അതായത് രണ്ടു തരത്തില് അനുകരണമായിട്ടുള്ള ആസക്തി പറയുന്നത് രണ്ടു തരത്തിലാണ്. ഒന്ന് ഛായ രൂപത്തിലുള്ള ആസക്തിയും ഒന്ന് പരാ ആസക്തി എന്നും പറയാം. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കാതെയോ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെയോ ഇത്തരം അനുകരണ ആസക്തി പ്രകടിപ്പിച്ചാൽ അതിനെ ഛായ രൂപകം എന്ന് പറയും. അപ്പൊ ഒന്നാമത്തെ ഛായ രൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത് എന്താണ് പറയണത്? ഗുരുവിന്റെ ഉപദേശം നേടാതെ അല്ലെങ്കിൽ നിയാമക തത്വങ്ങൾ പാലിക്കാതെ പ്രകടിപ്പിക്കുന്ന ആസക്തിയാണെന്ത്? അനുകരണ ആസക്തി പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതിനെ ഛായരൂപകം എന്ന് പറയും. ഛായരൂപകം എന്ന് പറയുന്നത് നിയാമക തത്വങ്ങൾ പാലിക്കാതെ ഗുരുവിന്റെ
നിർദ്ദേശപ്രകാരം ഉപദേശം തേടാതെ ചെയ്യുന്നതാണ് ഛായരൂപകത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവന് തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന അതേ ഏതെങ്കിലും ഭക്തനുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരും. ഇത് പറഞ്ഞാൽ മതി. ഇനി ഛായരൂപകമായ ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുന്നുവെങ്കിൽ അതിന് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയും. രണ്ടാമത്തത് പരാരൂപമായിട്ടുള്ള പരാസക്തി എന്ന് പറയുന്നത് ഛായരൂപകമായ ആസക്തിയുടെ ഫലമായിട്ട്. അപ്പൊ ഛായരൂപകമായ ആസക്തി എന്ന് പറയുന്നത് എന്താണ്? നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ഒരു ഗുരുവിന്റെ ഉപദേശം സ്വീകരിക്കാതെ തേടാതെ ചെയ്യുന്ന അനുകരണാത്മകമായിട്ട് ആസക്തിയാണ് എന്ത് പറയുന്നത്? ഛായരൂപകമായ ആസക്തി എന്ന് പറയുന്നത്. അങ്ങനെ ഛായരൂപകമായിട്ടുള്ള ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായിട്ട് ഒരാൾക്ക് തോന്നുന്നെങ്കിൽ അതിനെന്ത് പറയും? പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ അതുണ്ടാവുമ്പോൾ ഈ പറയുന്ന നിയാമക തത്വങ്ങൾ അനുസരിക്കാതെയല്ല ആ ഭക്തി ഉണ്ടാവുന്നത്, ആസക്തി. അതെ അതെ അതെ, നിയാമക തത്വങ്ങള് പാലിക്കാതെ ഒരു ഗുരുവിന്റെ ഉപദേശം കൂടാതെ ഉണ്ടാകുന്ന എന്താണ് പറഞ്ഞത്? ഛായരൂപകമായിട്ടുള്ള രണ്ടും തന്നെയാണല്ലോ. ഛായരൂപകമായ അത് പരാസക്തിയാകുന്നത്. അത് പരാസക്തി ആവേണ്ടത് എങ്ങനെയാണ്? അങ്ങനെ പാലിക്കാതെ വരുമ്പോ ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായിട്ട് അയാൾക്ക് തോന്നാണ്. പക്ഷെ നമുക്കറിയാം, നമ്മൾ ഇതിങ്ങനെ ചെയ്ത് വരുമ്പോ നമ്മൾ എന്തിനു പറയുന്നുണ്ട്? അത് ചെയ്ത് വരുമ്പോ അത് അതീന്ദ്രിയമായ രീതിയിലേക്ക് എത്തുന്നതാണ് ഇവിടെ പറഞ്ഞത്. ഭൗതികമായിട്ട് വേദനകളെല്ലാം തിരോഭിച്ചതായിട്ട് അയാൾക്ക് തോന്നുകയാണെങ്കിൽ അതിന് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. ഇതെങ്ങനെയാന്ന് പറയുന്നുണ്ട്? ഇത് കേവലം ചഞ്ചലമാണ്. എങ്കിലും ഇത്തരം ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോഭിച്ചതായിട്ട് അയാൾക്ക് തോന്നുന്നെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. അപ്പൊ ആദ്യത്തത് ചഞ്ചലമായിട്ടുള്ളതാണ്. ഛായരൂപക ആസക്തി എന്ന് പറയുന്നത് ചഞ്ചലമാണ്. പിന്നെന്താ പറഞ്ഞത്? ഭൗതിക വേദനകളെല്ലാം, അതുകൊണ്ട് ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായിട്ട് തോന്നുന്നുവെങ്കിൽ അതിനെ നമുക്ക് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെന്താ പറഞ്ഞ? ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോവുകയും ചെയ്യും. ആസക്തി ഛായരൂപകമോ പരാരൂപകമോ ഏതു തന്നെയായാലും ഈ കെട്ടുപോകൽ പൂർണ്ണചന്ദ്രന്റെ കലാക്ഷയം പോലെയാണ്. അപ്പൊ ഈ ആസക്തി നമ്മൾ ഭഗവാനോടുള്ള ഒരു ആസക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. ആസക്തി എന്താ പറയണത്? അത് എങ്ങനെയാകാം? ഛായരൂപകമാകാം, പരാരൂപകവുമാകാം. ഏത് തന്നെയായാലും അത് കെട്ടുപോകൽ പൂർണ്ണചന്ദ്രന്റെ കലാക്ഷയം പോലെയാണ്. അത് രണ്ടു തരത്തിൽ കെട്ടുപോകാം. എങ്ങനെയൊക്കെ പറയണത്? ഉത്തമ ഭക്തന്മാരുടെ അപരാധം ഒരു തരത്തിൽ പറഞ്ഞുള്ളൂ അല്ലെ? ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമാറ്റി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. ആ ഉത്തമ ഭക്തന്മാരോട് അപരാധം പ്രവർത്തിച്ചാൽ അത് ഇല്ലാതാകുകയും ചെയ്യും. അപ്പൊ അവരോട് നമ്മൾ സമ്പർക്കം പുലർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ആസക്തി ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ അവരോട് അപരാധം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലാതാകുകയും ചെയ്യാം. പതുക്കെ കുറേശ്ശെ ക്ഷയിച്ച് അതെങ്ങനെയാണ് പറയുന്നത്? പൂർണ്ണചന്ദ്രന്റെ കാലക്ഷയെന്നോ കലാക്ഷയെന്നോ? കലാക്ഷയാണ് അല്ലെ? പൂർണ്ണചന്ദ്രന്റെ കലാക്ഷയം പോലെയാണത്. അത് പതുക്കെ കുറേശ്ശെ ക്ഷയിച്ച് അവസാനം പൂർണ്ണമായി നശിച്ചു പോകും. അതിനാൽ ഉത്തമ ഭക്തന്മാരുമായിട്ട് ഇടപഴകുമ്പോൾ അവരോട് അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉത്തമ ഭക്തന്മാരുമായിട്ട് ഇടപഴകുമ്പോൾ അപരാധം പ്രവർത്തിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം മൂലമാണ് നമുക്ക് ഈ ആസക്തി വരുന്നതും അവരുടെ അപരാധം ചെയ്തു കഴിഞ്ഞത് ഇല്ലാതാകുകയും ചെയ്യും. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം ഇതാണ് നമുക്ക്. കൃഷ്ണ, മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞ് പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായി മാറും. അതല്ലെങ്കിൽ അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. ഭഗവാനുമായി അഭേദകത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് അഹംഗ്രഹോപാസന വിശദീകരിക്കുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ്
സാങ്കേതിക സപ്ഞതങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നതയല്ലെന്ന് അതതവാദികൾ കരുതുന്നു. ഇതിന്റെ അദ്വൈതവാദിയാണ് വേണ്ടത്. ഭിന്നരല്ലെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. ഇതിന്റെ ഫലമായി തന്നെത്താൻ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയായി എന്ന് അവർ കരുതുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ ഇവിടെ എന്താ പറയുന്നത്, ഉത്തമ ഭക്തൻ അല്ല മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞു കുറഞ്ഞ് പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായിട്ട് മാറും. അതിലെന്താ മാതാജി പര എന്ന് പറയുന്നത്? അതെന്താ ഉദ്ദേശിക്കുന്ന പോലെ? ഒരു മിനിറ്റ്, ഞാനത് എവിടെയാണെന്ന് നോക്കുന്നത്. കണ്ടത് എവിടെയാണെന്ന് പാരഗ്രാഫ് പറയാം. പാരഗ്രാഫ് നമ്മൾ പേജ് 185 അവസാനത്തതിലാണ് വരുന്നത്, തുടങ്ങുന്നത്. ഓക്കെ കണ്ടു. മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞു കുറഞ്ഞ് എന്ത് ചെയ്യും? പരാശക്തി അപരാശക്തി നമ്മൾ കേട്ടിട്ടില്ലേ? പരാശക്തി പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായിട്ട് മാറും. അത് ഇപ്പൊ ഛായാത്മകം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു ഛായാത്മകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുകരിക്കുന്നവരാണ് അല്ലെ. അനുകരിക്കുന്നവരിൽ ഒരു തരാണ് ഏത് ഛായാത്മകം എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ മുന്നേ വായിച്ചത് അതല്ലേ, ഛായാത്മകം മാറി മാറി എന്തിലേക്ക് വരുന്നു എന്നുള്ളത്. അതാണ്. അപ്പൊ ഛായാത്മകം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം എന്താണ്? കൃഷ്ണന്റെ ലീലകളെ അനുകരിക്കുന്നു, അതായത് നാട്യത്തോടെ ചെയ്യുന്നത്. അവര് ചുമ്മാ പറയുന്നവരാണ്. മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ ബലം പ്രാപിക്കിന്റെ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷാന്മാദം അത് കുറഞ്ഞു കുറഞ്ഞ് എങ്ങനെയായിട്ട് മാറും? പരയുടെ, അത് പരാശക്തിയുടെ അല്ലെങ്കിൽ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായിട്ട് മാറും. അല്ലെങ്കിൽ എന്താ പറയണവിടെ? അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. നോക്കട്ടെ. അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കും. ഭഗവാനുമായി അഭേദക തത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് അഹംഗ്രഹോപാസന വിശദീകരിക്കുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ് സാങ്കേതിക സംജ്ഞ. അപ്പൊ ഇത് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അപ്പൊ അഹംഗ്രഹോപാസന എന്ന് പറഞ്ഞാല് അദ്വൈതവാദത്തെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ സാങ്കേതികമായിട്ട് പറയുന്നത്. തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ലെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. ഇതിന്റെ ഫലമായി തന്നെത്താൻ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയായി അവർ കരുതുന്നു. അന്നേ തയ്ച്ചു വെച്ചിരിക്കായിരുന്നു. ഞാൻ ഇവിടെ വന്ന് മോളോട് ചോദിച്ചോ പറഞ്ഞു. ഞാൻ ആശുപത്രിയില്ല. ഹരേ കൃഷ്ണ. ഇപ്പോ ഇവിടെ നമുക്ക് എന്താ മനസ്സിലാകുന്നത് എന്താണ്? മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുന്നതിന്റെ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞു കുറഞ്ഞ് എന്തായിട്ട് മാറും? ഇപ്പൊ പരാശക്തി, പരാപ്രകൃതി, അല്ലെങ്കിൽ പിന്നെന്താണ് ഛായാത്മകമായിട്ടുള്ള രൂപത്തില് അതിലുള്ള ആസക്തിയായിട്ട് മാറും. അതായത് കുറഞ്ഞു കുറഞ്ഞു പോകാണ് ചെയ്യുന്നത്. ഭഗവാനിൽ നിന്നുള്ളത് മാറി വരാണ് ചെയ്യുന്നത്. അത് ശുഷ്കിച്ച് ഇല്ലാതാകണം. അതല്ലെങ്കിൽ അതിന് ഗ്രഹോപാസനയുടെ തത്വങ്ങളായിട്ട് രൂപാന്തരപ്പെടും. അതായത് എന്താ പറഞ്ഞത്? അത് അദ്വൈതവാദത്തിനായിട്ട്. അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ആത്മസാക്ഷാത്കാരത്തിന് ഭഗവാനിൽ നിന്ന് ഭിന്നരല്ല എന്നുള്ള ആ അദ്വൈതവാദികള് ചിന്തിക്കുന്നത് പോലെ. അപ്പൊ അതായത് തന്നെത്താൻ പൂജിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ പൂജയായിട്ട് അവര് കരുതും. എനിക്ക് ഗുരു ഇല്ലാതെ ഞാൻ പൂജിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എന്റെ അടുത്തുണ്ടാവും എന്നുള്ളതായ ചിന്താഗതി. അതാണ് അഹംഗ്രഹോപാസന എന്നുള്ളത് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലേ? അതായത് നമ്മള് അദ്വൈതവാദത്തിലേക്ക്, അതായത് നമ്മള് ഇത് എന്തിലേക്ക് എത്തുന്നത്? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമിയുടെ സ്വഭാവമാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ ഇതില് ഇങ്ങനെ തിരിഞ്ഞ് അവരെന്തായിട്ട് പോകും? വീണ്ടും ഏറ്റവും താഴ്ത്തിക്ക് തന്നെ പോകും. അൾട്ടിമേറ്റ് നമുക്ക് മനസ്സിലാക്കുന്നത് അതാണത്. ചിലപ്പോൾ ചില പ്രാരംഭ ഭക്തർ അത്യാവേശത്തോടെ പാട്ടുപാടുന്നതും നൃത്തം ചെയ്യുന്നതും കാണാം. എന്നാൽ അവരുടെ എന്ന ഭാവമാണുള്ളത്. അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധ ഉള്ളിന്റെ ഉള്ളിൽ താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു. മായ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. എന്നാൽ നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായി ഭക്തി വികസിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. ഇങ്ങനെയുള്ളയാൾ ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാണെന്ന് കരുതണം.
അപ്പൊ ചിലപ്പോൾ ചില പ്രാരംഭ ഭക്തന്മാര് അത്യാവശ്യത്തോടെ പാട്ടുപാടും നൃത്തം ചെയ്യുന്നതും കാണാം. എന്നാൽ അവരുടെ ഉള്ളിന്റെ ഉള്ളില് താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവമാണ് അവർക്ക് ഉണ്ടാകുന്നത്. അപ്പൊ അവര് എങ്ങനെയാണ് ചിന്തിക്കുന്നത്? താൻ ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിച്ചു, താനും ഭഗവാനും ഒരേപോലെയാണ്, ഐക്യം പ്രാപിച്ചു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അദ്വൈതഭാഗം എന്ന സങ്കല്പം ശുദ്ധമായ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള, അദ്വൈതവാദം വേറെയാണ്, പിന്നെ ഭഗവാന്റെ എന്താണ് ഭക്തിയുടെ സേവനം, അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനം വേറെയാണ്. എന്നാൽ നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങൾ ഒന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാ മനസ്സിലാക്കുക? അവര് നിലയിലുള്ള ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവ്വ ജന്മത്തിൽ നേടിയെടുത്താണ് നമുക്ക് കരുതണം. അപ്പൊ അങ്ങനെയുള്ളവർ എങ്ങനെയാണ്? കഴിഞ്ഞ ജന്മത്തില് ചെയ്തതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടായിരിക്കും ഇവിടെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തുണ്ടാവില്ല? നമ്മൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമുക്ക് കാണാം ചിലര് നിയാമക തത്വങ്ങളൊന്നും വിധേയമാകാതെ തന്നെ അനുഷ്ഠാനങ്ങൾ നേടിയെടുത്ത്. ഇപ്പൊ നമ്മളെ ഇസ്കോണിൽ തന്നെ പറയാറുണ്ട്, ഇപ്പൊ ചിലവര് കുറേ വർഷങ്ങൾ എടുത്തിട്ടായിരിക്കും ദീക്ഷ സ്വീകരിക്കുക. ചിലവര് വന്ന് പെട്ടെന്ന് തന്നെ അവർക്ക് ദീക്ഷ എടുക്കാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? കഴിഞ്ഞ ജന്മത്തിൽ അവർ അതുവരെയുള്ള സ്റ്റെപ്പിലെത്തി നിൽക്കുന്നവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് സാധിക്കും. അല്ലാത്തവർക്ക് കുറെ വർഷങ്ങൾ ചിലപ്പോൾ എടുക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതിനാണെന്ന് നമുക്ക് കരുതാം. അത് ഭക്തി സേവനത്തിൽ ക്രമമായി പുരോഗതി ഒരാൾക്ക് ഉണ്ടാകുന്നുവെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണതെന്ന് മനസ്സിലാക്കണം. വല്ലപ്പോഴും ഒക്കെ യാദൃശ്ചികമായി ഭക്തി സേവനത്തിന്റെ നിലവാരത്തിൽ നിന്നും താഴോട്ട് പോയിട്ട് പോലും ഒരാൾക്ക് ഭൗതിക സുഖഭോഗങ്ങളിൽ വിരക്തി ഉണ്ടായി അയാളിൽ ഹർഷോന്മത്ത ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടാൻ പാടില്ല. അപ്പൊ ചിലവര് എന്താണ് ഭക്തിയുടെ സേവനത്തില് പുരോഗമിച്ച് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും ഭക്തിയിൽ വന്നിട്ടുണ്ടാവുക. പക്ഷെ ഒരാൾ മുന്നിലേക്ക് പോയിട്ടുണ്ടാവും, ചിലവര് ആ രീതിയിൽ തന്നെ നിൽക്കായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ താഴോട്ട് പോയിട്ട് പോലും ചിലവരെന്താണ് ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ വിരക്തരായിട്ട് വീണ്ടും വികസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ അസൂയപ്പെടാനായിട്ട് പാടില്ല. ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയുള്ളയാൾ ശുദ്ധമായ ഭക്തി ഉപാസനയുടെ മാർഗത്തിൽ നിന്ന് യാദൃശ്ചികമായി ഒട്ടൊന്നും വ്യതിചലിച്ചു പോയാൽ തന്നെയും അയാളെ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ കണക്കാക്കണമെന്ന് ഭഗവത്ഗീതയും പറയുന്നുണ്ട്. ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയ ആചാര്യനുമുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. അപ്പോ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഭക്തിയുമുള്ള ഒരു വ്യക്തി ശുദ്ധമായ ഭക്തി ഉപാസനയുടെ മാർഗത്തിൽ നിന്ന് യാദൃശ്ചികമായിട്ട് ചിലപ്പോ എന്തെങ്കിലും രീതിയിൽ വ്യതിരിച്ചു പോയി കഴിഞ്ഞാലും അയാളെ നമ്മൾ ആരായിട്ട് തന്നെ കാണണം? ഉത്തമ ഭക്തനായിട്ട് കാണണമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയ ആചാര്യനിലും അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. അപ്പൊ നമുക്ക് എന്താണ് ആവശ്യം? ഭഗവാനിൽ വിശ്വാസം, ആത്മീയ ആചാര്യനില് ഉള്ള ഭക്തി. ഈ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, ഭക്തി ഉപാസനയിൽ വിശ്വാസം ഉണ്ടാവുക, ആചാര്യനിൽ ഉണ്ടാവുക. ഈ 3 കാര്യങ്ങൾ കൊണ്ട് നമുക്ക് എവിടെ എത്താൻ സാധിക്കും? ഉന്നതമായിട്ടുള്ള സോപാനങ്ങളിൽ എത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തടുത്തോട്ട് ഒരു 10 പേജ് അങ്ങോട്ടുള്ളൂ, ജസ്റ്റ് എടുക്കാൻ പറ്റുമോ? ഞാൻ വേണ്ടെന്നാ പറയുന്നു, മനസ്സ് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എല്ലാവർക്കും പറ്റുമെങ്കിൽ അടുത്ത് എന്റെ കയ്യിൽ ബുക്കുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും എടുക്കല്ലേ എന്നാ. ഭഗവന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം. ഭഗവന്മുഖമായിട്ടുള്ള ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനത്തെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഭഗവന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം. ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിതമാകുമ്പോൾ അതിനെ ഭഗവന്മുഖമായ ശുദ്ധപ്രേമം എന്ന് പറയുന്നു. തുടക്കത്തിൽ ആത്മീയ ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് ഭക്തൻ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളിൽ മുഴുകും. അതുവഴി ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് പൂർണ്ണമായും പവിത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിനുള്ള അഭിരുചിയും ആസക്തിയും വളർന്നു. ഈ അഭിരുചിയും ആസക്തിയും വളർന്ന് കാലക്രമത്തില് പ്രേമമായിട്ട് മാറും. അപ്പൊ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെയാണ് പറയുന്നത്? ഭഗവാനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിക്കുമ്പോൾ നമുക്ക് എന്ത് വരും? ശുദ്ധമായിട്ടുള്ള ആ ഒരു പ്രേമം നമുക്ക് വരും. തുടക്കത്തിൽ നമുക്ക് എന്താണ്? ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് നമ്മള് ഭക്തിന്റെ നിയാമക തത്വങ്ങളൊക്കെ മുഴുകി അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഭൗതിക മാലിന്യങ്ങളൊക്കെ മാറി പൂർണ്ണമായിട്ടും നമ്മൾ പവിത്രീകരിക്കപ്പെടുമ്പോൾ നമുക്ക് അതിനുള്ള അഭിരുചി കൂടും, ആസക്തി വരും. അഭിരുചിയും ആസക്തിയും വളർന്ന് നമുക്ക് എന്തായിട്ട് മാറും? പതുക്കെ അതെന്തായിട്ട് മാറും? പ്രേമമായിട്ട് മാറാണ് ചെയ്യുന്നത്.
അല്ലെ? ആദ്യം നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നമ്മളെ ഇഷ്ടത്തിനായിരിക്കില്ല ചെയ്യുന്നത്, അത് ഗുരു പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് ചെയ്ത് നമുക്ക് അതിൽ എന്ത് വരാണ്? അഭിരുചി ഉണ്ടാവും, ആസക്തി ഉണ്ടാകും. പിന്നെ അത് വളർന്ന് നമുക്ക് എന്തായിട്ട് മാറും? അതൊരു പ്രേമമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റ് ഘട്ടമാണ് എന്ത്? പ്രേമഘട്ടം. ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതാണെന്ന് ഭീഷ്മരെ പോലുള്ള പ്രാമാണികന്മാർ വിശദമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരോടുള്ള ആഭിമുഖ്യം പിൻവലിച്ച് വാത്സല്യം മുഴുവനും ഒരാളിൽ മാത്രമായി സംവേശിപ്പിക്കലാണെന്ന് ഭീഷ്മർ പറയുന്നു. ഈ ശുദ്ധപ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ കഴിയും. ഹർഷോന്മത്തത മൂലവും ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ടും. അപ്പൊ ഭഗവാന്റെ പ്രേമം, ഭഗവത് പ്രേമം എന്ന് പറഞ്ഞാല് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നാണെന്ന് ഭീഷ്മരെ പോലുള്ള പ്രാമാണികന്മാർ വിശദമാക്കിയിട്ടുണ്ട്. അപ്പൊ ഭഗവത് പ്രേമം എന്ന് പറഞ്ഞ എന്താണ്? മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവം, അതല്ല, ആ ഭാവത്തിനല്ല പറയുന്നത്, അത് ഉപേക്ഷിക്കുക എന്ന് ആര് പറയുന്നുണ്ട്? ഭീഷ്മര് പറയുന്നുണ്ട്. മറ്റുള്ളവരോടുള്ള ആഭിമുഖ്യം പിൻവലിച്ച് വാത്സല്യം മുഴുവൻ ഒരാളിൽ മാത്രം സംവേശിപ്പിക്കുക. അതായത് എല്ലാം നമ്മൾ ആരിൽ മാത്രമായിരിക്കും? നമ്മളെ ഫുള്ള് കോൺസെൻട്രേഷൻ ഭഗവാനിൽ മാത്രമായിരിക്കും. ഈ ശുദ്ധപ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ കഴിയും. ഈ ശുദ്ധപ്രേമം അതായത് ആരിൽ മാത്രമാണ് നമ്മളെ ശ്രദ്ധ? ഭഗവാനിൽ മാത്രം വരുന്നൊരവസ്ഥ. അത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന? രണ്ട് തരത്തിൽ പതിപ്പിക്കാൻ കഴിയും. ഒന്ന് ഹർഷോന്മത്തത മൂലം കൊണ്ടും ഭഗവാന്റെ കാരുണ്യം കൊണ്ടും. ഒന്ന് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ലാസ്റ്റ് ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിലേക്ക് എത്തുന്നത് കൊണ്ടും, രണ്ടാമത്തത് ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് നമുക്ക് ഇത് നേടാനായിട്ട് സാധിക്കും. ഈ ഹർഷോന്മാദം മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിപ്രസേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മുഖമായിട്ടുള്ള പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാം. ഭക്തിരസേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 2-ാം അധ്യായം 40-ാം ശ്ലോകത്തില് വിശദമാക്കിയിട്ടുണ്ട്. അപ്പൊ മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തില് ഭക്തിരസേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം ശക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആവാഹനം ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എങ്ങനെയാണ്? ഈ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ, ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിലൂടെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ നമുക്കത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിന് ഭക്തിയുടെ സേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ പ്രേമത്തെ കുറിച്ച് എന്തിൽ പറയുന്നുണ്ട്? ഭഗവതത്തില് പറയുന്നുണ്ട്. ഭക്തോപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. അപ്പൊ നമ്മള് സ്വാഭാവികമായിട്ട് നിയാമക തത്വങ്ങൾ നമ്മൾ നടപ്പാക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ എന്ത് വരാണ്? കൃഷ്ണാവബോധം വികസിച്ചു വരാണ്. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനിടെ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ക്ഷോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവെക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ഒരു ഹർഷോന്മാദ അവസ്ഥയിൽ എത്തിയാലുള്ളൊരു കാര്യമാണ് പറയുന്നത്. അവർക്ക് എന്താണ്? പരിസര ബോധം ഉണ്ടാവില്ല. കാരണം അവർക്ക് എന്തിനെ കുറിച്ച് മാത്രം ഉണ്ടാവുള്ള ഒരു അവസ്ഥയിൽ ചിന്ത ഭഗവാനെ മാത്രമേ അവർ കാണുന്നുള്ളൂ. കാരണം എല്ലാ ശ്രദ്ധയും ഭഗവാനിലായിരിക്കും നമ്മൾ കണ്ടു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഉന്മത്തനെ പോലെ നൃത്തം വെക്കാനും തിരുനാമം ജപിക്കുന്നതിൽ കരയും, ശോഭിച്ച് സംസാരിക്കും, അന്യരുടെ സാന്നിധ്യം പോലും വകവെക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായ ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവാതിശയായ രൂപം സദാ ധ്യാനിച്ചു, ഭഗവത് കീർത്തനങ്ങൾ പാടി, നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവ് എന്നവൾ ഉറച്ചു. അപ്പൊ ആത്മചോദിതമായിട്ടുള്ള വാത്സല്യത്തിൽ നിന്നുണ്ടായ ഹർഷോന്മത്തത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയാണ്. കാരണം ആത്മചോദിതമായിട്ടുള്ള, ആരും പ്രേരിപ്പിക്കുന്നതല്ല, സ്വന്തമായിട്ടുണ്ടാകുന്നതാണ്. അതിലൊരു ഉദാഹരണം പറയുന്നത് ആരെ കുറിച്ചാണ്? പത്മപുരാണത്തിലെ ചന്ദ്രകാന്തി എന്ന് പറഞ്ഞൊരു പ്രസാദവതിയായിട്ടുള്ള ഒരു കൊച്ചു സുന്ദരിയെ കുറിച്ചാണ് പറയുന്നത്. വാത്സല്യത്തിൽ നിന്ന് ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം ഉണ്ടായിട്ടുള്ള എന്താണ്? കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ച് ഭഗവാനെ സദാ ധ്യാനിച്ച് കീർത്തനങ്ങൾ പാടി ഭഗവാന്റെ നാമം ജപിച്ച് മറ്റൊരാളെയും ഭർത്താവായിട്ട് സ്വീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. ഭഗവാനെ മാത്രം തന്റെ ഭർത്താവായിട്ട് മനസ്സിൽ ഉറപ്പിക്കുകയാണ് ചെയ്തത്.
ഇനി ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം. ഭക്തൻ ഹർഷോന്മത്തം പ്രേമത്തിൽ സദാ ഭഗവാനുമായി വായിക്കണോ? വായിച്ചോളൂ. ഭക്തൻ വ്യക്തമാകുന്നില്ലല്ലോ മാതാജി. ഹർഷോന്മത്തമായ ബ്രഹ്മത്തിൽ സദാ ഭഗവാനുമായി സമ്പർക്കം പുലർത്തുന്നുവെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാന്റെ അത്യസാധാരണവും അഹൈതുകവുമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. ഇത്തരം അത്യസാധാരണമായ കാരുണ്യത്തിന് ഒരു ഉദാഹരണം ശ്രീമദ് ഭാഗവതത്തിൽ 11:12-7 ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഭാഗത്ത് കാണാം. എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവം അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടുമില്ല, തപാനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഹരേ കൃഷ്ണ. എന്താണ് ഭഗവാന്റെ അത്യസാധാരണമായിട്ടുള്ള കാരുണ്യം. ഇപ്പൊ ഹർഷോന്മത്തമായ പ്രേമത്തില് സദാ ഭഗവാനുമായി സമ്പർക്കം പുലർത്തുന്നുവെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതുവായ ഭഗവാന്റെ അത്യസാധാരണവും അഹൈതുകവുമായ കാരുണ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഭഗവാനുമായിട്ട് സമ്പർക്കം പുലർത്താനായിട്ട് സാധിക്കുമെങ്കിൽ ഭഗവാന്റെ അതിസാധാരണവും അഹൈതുകവുമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. അതിനൊരു ഉദാഹരണം ഭാഗവതത്തിൽ പറയുന്നത്, ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്, ഗോപികമാര് വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അവരെന്താ ചെയ്തിട്ടുള്ളത്? ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ ആ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഭഗവാനുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിലൂടെ മാത്രമാണ്. പത്മപുരാണത്തിലെ ചന്ദ്രകാന്തിയുടെയും ശ്രീമദ് ഭാഗവതത്തിലെ ഗോപികമാരുടെയും ഉദാഹരണത്തിൽ നിന്ന് ഒരു കാര്യം സ്പഷ്ടമാണ്. തന്റെ സ്ഥിതി എന്തുതന്നെയായിരുന്നാലും ശ്രീകൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോന്മത്തമായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങളെ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമ്പൂർണത നേടും. ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കുന്നു. ഇതില് നമുക്ക് പത്മപുരാണത്തിലെ ചന്ദ്രകാന്തിയുടെയും ഭാഗവതത്തിലെ ഗോപികമാരുടെയും ഉദാഹരണത്തിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം എന്താണ്? നമ്മുടെ സ്ഥിതി എന്ത് തന്നെയായിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോന്മത്തമായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങൾ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അതിസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണത നേടാനായിട്ട് സാധിക്കുമെന്ന് ഭാഗവതം സ്ഥിരീകരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് സാധിക്കുകയാണ്? ആ ഭക്തി സേവനത്തിന്റെ സമ്പൂർണത നേടാനായിട്ട് സാധിക്കും. ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തോടെ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സദാ ചെയ്യുന്ന ഭക്തന്മാർക്ക്, കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുന്നവർക്ക്, തന്റെ സ്ഥിതി എന്ത് തന്നെയായിരുന്നാലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന്റെ പ്രേമത്തോടെ ഭഗവാൻ മഹാത്മ്യങ്ങളെ കുറിച്ച് പ്രകീർത്തിക്കുന്നവർക്ക് എന്ത് ലഭിക്കുന്ന പറഞ്ഞത്? കാരുണ്യം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സേവനത്തിന്റെ സമ്പൂർണത നേടാൻ സാധിക്കുമെന്ന് ഭാഗവതവും സ്ഥിരീകരിക്കുന്നുണ്ട്. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ് ഒന്നാമത്തേത്. മറ്റേത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യവും ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ്. കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷങ്ങളും ഭഗവദ്ഭൂപപ്രാപ്തി, ഭഗവദൈശ്വര്യപ്രാപ്തി, ഭഗവല്ലോകപ്രാപ്തി, ഭഗവത് സമ്പർക്കപ്രാപ്തി കൈവരുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നു. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്താൽ സംജാതമാകുന്നതായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തരംതിരിക്കാം. എന്താണ് പറയുന്നത്? ഒന്ന്, മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ് ഒന്നാമത്. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ് രണ്ടാമത്തത്. ബാഹ്യ പരിഗണനൊന്നും കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. ഒന്നാമത്തത് എന്താണ്? അത്യാദരവ്, ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള ആദരവ്. രണ്ടാമത്തത് അനൈച്ഛികമായിട്ട് ഉണ്ടാകുന്ന കൃഷ്ണനോടുള്ള കൃഷ്ണാഭിമുഖ്യം. ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ
തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷങ്ങള് നമ്മൾ പറഞ്ഞ ഭഗവാന്റെ എന്താണ് ഭഗവത് രൂപം, ഭഗവത് ഐശ്വര്യം, ഭഗവത് ലോകം, ഭഗവത് സംപ്രാപ്തി, ഇതൊക്കെ സമ്പർക്ക പ്രാപ്തി ഇതൊക്കെ ലഭിക്കുമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ 4 തരത്തിൽ വരുന്നത് ഏത് വരുന്നില്ല? ഫസ്റ്റത്തെ വരുന്നില്ല അല്ലെ, സായുജ്യം വരുന്നില്ല. ബാക്കിയൊക്കെ പറഞ്ഞത് എന്താണ് പറയുന്നത്? അടിസ്ഥാനത്തിലാണെങ്കിൽ കൃഷ്ണാഭിമുഖമായിട്ടുള്ള വാത്സല്യം, സ്ഥിരപ്രേമം ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും 4 തരത്തിലുള്ള മോക്ഷങ്ങള്, ഭഗവാന്റെ രൂപമാണ് കേട്ടോ, ഭഗവത് രൂപപ്രാപ്തി, ഐശ്വര്യപ്രാപ്തി, ലോകപ്രാപ്തി, പിന്നെ സമ്പർക്ക പ്രാപ്തി, ഇതൊക്കെ കൈവരുമെന്ന് നാരദ പഞ്ചരാത്രത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തിസേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കിയല്ലാത്ത ഭക്തിസേവനം എന്നാണ് അർത്ഥമെന്ന് നാരദീയ പഞ്ചരാത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കൃഷ്ണനുമായി നിരന്തര പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമനായ വൈഷ്ണവൻ. ഹരേ കൃഷ്ണ. കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കിയല്ലാതെ ഭക്തി സേവനം, ശുദ്ധവും കലർപ്പില്ലാത്ത ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിഗതമായിട്ടുള്ളതും ലാഭം ലക്ഷ്യമാക്കാത്ത ഭക്തി സേവനം എന്നാണ് അർത്ഥാക്കുന്നത്. നാരദീയ പഞ്ചരാത്രം വ്യക്തമാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. കൃഷ്ണനുമായി നിരന്തരം പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. എന്ത് ചെയ്യണം? ഭഗവാനില് നിരന്തരം പ്രേമഭാവത്തിൽ കഴിയുക, മനസ്സ് ഭഗവാനിൽ ഏകാഗ്രമാക്കുക, ഭക്തിഭാവം. ആ ഭക്തിഭാവമാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ആര്? ഉത്തമനായിട്ടുള്ള വൈഷ്ണവൻ എന്ന് പറയുന്നത്. കഴിഞ്ഞില്ല, ഇത് ലാസ്റ്റ് ആണ്. സമ്പർക്കം. ഭഗവത് ഭക്തിയെ വളർത്താനുള്ള മാർഗങ്ങൾ വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനമെന്ന് രൂപഗോസ്വാമി പറയുന്നു. വിശ്വാസം ഉറപ്പിച്ചാൽ ഉത്തമ ഭക്തന്മാരുമായി ബന്ധം സ്ഥാപിച്ച് ഭക്തിയിൽ വേഗത്തിൽ പുരോഗമിക്കാം. വിശ്വാസത്തോടെ ഉത്തമ ഭക്തന്മാരുമായി ബന്ധപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും നാമജപം നടത്താനും അവസരമാകും. ഇതിലൂടെ ഗ്രാഡുവലി ഭക്തിയിലേക്ക് ഉയരുന്ന വിവിധ ഘട്ടങ്ങൾ വിശ്വാസം, സേവനം, ആസക്തി, ഹർഷം, ശുദ്ധപ്രേമം അനുഭവപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത് ഭക്തിയെ വളർത്താനുള്ള മാർഗങ്ങൾ വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനം എന്ന് രൂപഗോസ്വാമി പറയുന്നത് എന്താണ്? വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനമായിട്ടുള്ള കാര്യം. വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് ഭക്തിയിൽ നമുക്ക് വേഗത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടാവണം. പിന്നെ ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംസർഗം. വിശ്വാസത്തോടെ ഉത്തമ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും നാമജപം നടത്താനുള്ള അവസരം ഉണ്ടാകും. അതിലൂടെ നമുക്ക് പതുക്കെ ഭക്തിയിലേക്ക് ഉയർന്ന് വിവിധ ഘട്ടങ്ങള് വിശ്വാസം, സേവനം, ആസക്തി, ഹർഷം, ശുദ്ധപ്രേമം അത് അനുഭവപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ആ പലവിധ ഘട്ടങ്ങള് ഫസ്റ്റ് നമുക്ക് എന്താണ്? വിശ്വാസം ഉണ്ടാവണം, സേവനം ചെയ്യും, ആസക്തി ഉണ്ടാവും, ഹർഷോന്മാദം ഉണ്ടാവും, ശുദ്ധപ്രേമം നമുക്ക് അനുഭവപ്പെടാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാകൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. നാരദ പഞ്ചരാത്രത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നു, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകിക്കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്നും മനസ്സിലാക്കിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനായിട്ട് കഴിയുള്ളൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാനായിട്ട് വിഷമാണ്. അപ്പൊ ഈ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എങ്ങനെയുള്ളവർക്ക് പറ്റുള്ളൂ? ഭാഗ്യവാന്മാർക്ക്, അതായത് ഭക്തി ഉള്ളവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നാരദ പഞ്ചരാത്രത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നതാണ്, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയെടുത്തിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന്
എന്നിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അതായത് ഇവിടെ എന്താ പറയുന്നത്, ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ശരീരത്തിലോ മനസ്സിലോ ഉണ്ടാകുന്ന ഭൗതികമായിട്ടുള്ള സുഖദുഃഖങ്ങള് ദർശിക്കാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറയാം. അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ ആർക്ക് ഭക്തിയിലുള്ളവർക്ക് സാധിക്കുള്ളൂ. നമ്മൾ ഈ വേദഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് നമുക്ക് കാര്യമില്ല. മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭക്തി, ആ ഭക്തി ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. അതീന്ദ്രിയ സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമിയുടെയും ഗോപാലഭട്ട ഗോസ്വാമിയുടെയും രഘുനാഥദാസ ഗോസ്വാമിയുടെയും അതീന്ദ്രിയ സുഖം എന്ന തത്വത്തിന്റെ അവതരണം പ്രബന്ധമായി രൂപഗോസ്വാമി രചിച്ച ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം ഭാഗം ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. ഭക്തിരസാമൃത സിന്ധുവിന്റെ രചനാകാലത്ത് ശ്രീല ജീവ ഗോസ്വാമി സജീവമായി രംഗത്തില്ലായിരുന്നു എന്ന് വേണം മുകളിലുള്ള പ്രസ്താവത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അതീന്ദ്രിയ സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമി, ഗോപാലഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി അല്ലെ, അതീന്ദ്രിയ സുഖം എന്ന തത്വത്തിന്റെ അവതരണ പ്രബന്ധം രൂപഗോസ്വാമി രചിച്ച ഭക്തിരസാമൃത എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന്റെ രചനാ സമയത്ത് ജീവഗോസ്വാമി രംഗത്തില്ലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇങ്ങനെ ഭക്തിരസാമൃത സിന്ധുവിലെ ഭഗവത്മുഖമായിട്ടുള്ള ഹർഷോന്മാദത്തിന്റെ പ്രണയത്തിന്റെ വിവരണം വരെയുള്ള 1-ാം ഭാഗത്തിന്റെ ഭക്തി വേദാന്ത സംഗ്രഹം സമാപ്തം. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഭക്തിരസാമൃത സിന്ധു ഇന്നോടെ തീരാണ്. ക്വസ്റ്റ്യൻസ് നാളെ ചെയ്താൽ മതിയോ? ക്വസ്റ്റ്യൻസ് ഇല്ല, ആകെ 4 ചോദ്യമേ ഉള്ളൂ. നോക്കട്ടെ എന്നാ. എഴുതിയിട്ടില്ല മാതാജി, രാവിലെ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല. കാരണം ഇതില് ക്വസ്റ്റ്യൻസ് അധികം ഇല്ല, പക്ഷെ നോക്കിക്കോളൂന്ന് എല്ലാവരും. അപ്പൊ എനിക്ക് കിട്ടാതില്ല പറഞ്ഞു തരുന്നുണ്ട്. അല്ല, നാളെ എഴുതിയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാതെ, അതല്ല നല്ലത്. അപ്പൊ നാളെ ചെയ്യാം, പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻസും കൂടി നാളെ പറഞ്ഞുതരാം. അപ്പൊ ആയിക്കോട്ടെ. പരീക്ഷ അതിനുള്ള ക്വസ്റ്റ്യൻസും നാളെ പറഞ്ഞുതരാം. ഇപ്പൊ ഇതിൽ ആകെ കാണുന്ന ആൾക്കാര് 8 ആളപ്പൊ ഇതിൽ കാണുന്ന ആകെ 8 ആള് എന്നുള്ളതിൽ 2 ആൾക്കാർ, ഒന്ന് മാതാജി ഒന്ന് മോളി മാതാജിയാണ്. ആകെ 6 ആളുണ്ടോ? അവസാനം